ഹലോ. അപ്പോൾ എഗ് ബർഗറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ചിക്കനും ബീഫൊന്നും ഇല്ലെങ്കിലും എഗ്ഗ് ഉപയോഗിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബർഗർ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ബർഗർ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ ഞാൻ പുതുതായി വീഡിയോസ് ഇടുന്നതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിനി നേരെ ബർഗർ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ കയ്യിലുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. ഇനി ഓയിലൊന്ന് ചൂടായാൽ ഇതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത കുറച്ച് ക്യാരറ്റ്, ക്യാപ്സിക്കം, സവാള, ഇനി ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ്, ഒരു പിഞ്ച് പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വാട്ടിയെടുക്കുക. വെജിറ്റബിൾസ് നല്ലോണം വേവേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നുണ്ട് ചെറുതായി വാടി വന്നാലും മതി. അപ്പോൾ തന്നെ നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഏകദേശം റെഡിയായി. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇനി ഈ സെയിം പാനിൽ തന്നെ നമുക്ക് ബുൾസേ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, പാനിലുള്ള എണ്ണ തന്നെ മതി. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ഉപ്പും ഒരു പിഞ്ച് പെപ്പർ പൗഡറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബുൾസേ ഒക്കെ ഇതാ റെഡിയായി. ഇനി ഈ ബർഗർ ഉണ്ടാക്കാനുള്ള ബണ്ണ് എടുത്തിട്ട് ഒന്ന് രണ്ടായി മുറിച്ചെടുക്കുക. എന്നിട്ടൊന്ന് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ബണ്ണൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബർഗർ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിതാ ബണ്ണിലോട്ട് കുറച്ച് മയോണൈസ് ഒന്ന് പുരട്ടി കൊടുക്കുകയാണ്. ഹോം മെയ്ഡ് മയോണൈസ് തന്നെയാണ്, ഒരു എഗ്ഗ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ മയോണൈസൊക്കെ പുരട്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വാട്ടിയെടുത്ത വെജിറ്റബിൾസ് നിറയെ വെച്ച് കൊടുക്കുക. വെജിറ്റബിൾസിൻ്റെ മുകളിലായി ഒരു ടൊമാറ്റോ കട്ട് ചെയ്തത് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ബുൾസയും കൂടി വെച്ച് കൊടുത്ത് ചീസിൻ്റെ സ്ലൈസ് ഉണ്ടെങ്കിൽ അത് വെക്കാം. എൻ്റെ അടുത്തുണ്ടായതുകൊണ്ട് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇല്ലാച്ചിട്ട് പ്രശ്നമൊന്നുമില്ല, അങ്ങനെയും ഉണ്ടാക്കാം. ഇനി ഇതിൻ്റെ മുകളിലായി ഒരു ലെറ്റ്യൂസിൻ്റെ ലീഫും കൂടെ വെച്ച് കൊടുക്കുക. ഇനി ബണ്ണിൻ്റെ മുകളിലായി കുറച്ച് മയോണൈസും കൂടെ പുരട്ടി കൊടുത്തിട്ട് ലെറ്റ്യൂസിൻ്റെ ലീഫിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള എഗ് ബർഗർ റെഡി. ഇത്രയേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും, കാരണം ബുൾസേ ഒക്കെ കുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.